നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര രഞ്ജിത്ത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഡ്രൈ കഫിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഹോം റെമഡീസ് ആണ്. ആദ്യം തന്നെ ചുമ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ചുമയുണ്ട്. പ്രൊഡക്റ്റീവ് കഫും അതുപോലെ തന്നെ ഡ്രൈ കഫും. പ്രൊഡക്റ്റീവ് കഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുമയ്ക്കുമ്പോൾ നമ്മുടെ ചുമയോടൊപ്പം ഫെൽഗവും മ്യൂക്കസും ഒക്കെ പുറത്തു വരും. ഡ്രൈ കഫിൽ നമ്മൾ ചുമയ്ക്കുമ്പോൾ വെറും സൗണ്ട് മാത്രമേ കാണുകയുള്ളൂ. ചുമയോടൊപ്പം ഫെൽഗമോ മ്യൂക്കസോ ഒന്നും തന്നെ പുറത്തു വരില്ല. ഈ ഡ്രൈ കഫിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഹോം റെമഡീസ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമ്പു നന്നായിട്ട് പൊടിച്ച് തേനും ചേർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുമയ്ക്കും അതുപോലെ തന്നെ തൊണ്ടയിൽ ഉണ്ടാകുന്ന ഇറിറ്റേഷനും വളരെ ഹെൽപ്ഫുൾ ആയിട്ട് കാണുന്നുണ്ട്. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. നമ്മുടെ മഞ്ഞൾപ്പൊടി കുറച്ച് തേനിൽ മിക്സ് ചെയ്ത് ഒരു 3 നേരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഡ്രൈ കഫിന് വളരെ എഫക്റ്റീവ് ആണ്. അതുപോലെ തന്നെ തേർഡ് പോയിന്റ് ആണ് നമ്മുടെ ഇരട്ടിമധുരം തേനിൽ ചേർത്തോ അല്ലെങ്കിൽ ഇരട്ടിമധുരം സീതോപ്പലാദി ചൂർണവും തേനും കൂടി മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിലും ഡ്രൈ കഫില് യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ ഇരട്ടിമധുരത്തിന്റെ സ്റ്റിക്സ് വാങ്ങാൻ കിട്ടും മരുന്ന് കടയിൽ നിന്ന്. ആ സ്റ്റിക്സ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു കഷായ രൂപത്തിലാക്കിയിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഡ്രൈ കഫിന് എഫക്റ്റീവ് ആണ്. ഇനി നമ്മൾ പറയുന്നത് ഡ്രൈ കഫിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചായയാണ്. ഇതിനെ ആദ്യം തന്നെ നമ്മൾ സാധാ വെള്ളത്തിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് തിളപ്പിക്കുക. ഈ പെരിഞ്ജീരകം ഇട്ട വെള്ളമായിരിക്കണം ഇതിന്റെ ബേസ് എന്ന് പറയുന്നത്. ഈ ബേസിലേക്ക് നമ്മൾ കുറച്ച് തുളസിയിലും ഇഞ്ചിയും ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. തിളച്ചു വരുമ്പോൾ ഒരു പിഞ്ച് നമ്മുടെ പട്ട പൊടിച്ചതും കൂടി ആഡ് ചെയ്ത് ഇതൊന്ന് ചെറിയൊരു ചൂട് കുറഞ്ഞു വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേനും കൂടി മിക്സ് ചെയ്തിട്ട് ആ ചായ നമ്മൾ കുടിക്കുകയാണെങ്കിലും ഡ്രൈ കഫിന് വളരെയധികം എഫക്റ്റീവ് ആയിരിക്കും. അപ്പൊ ഈ എല്ലാ 4 ഹോം റെമഡീസും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇതെന്തായാലും നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ട് വരും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയെന്ന് കരുതുകയാണ്. അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.